സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. 17th century ജീവിച്ചിരുന്ന ഒരു ഈശോ സഭാ സന്യാസിയാണ് വിശുദ്ധ പീറ്റർ ക്ലാവർ. ഇന്ന് അദ്ദേഹത്തിൻ്റെ തിരുനാൾ ദിനമാണ്. 1622 തൻ്റെ നിത്യവ്രത വാഗ്ദാന സമയത്ത് അദ്ദേഹം പ്രഖ്യാപിച്ചു, പെത്രൂസ് ക്ലാവർ എത്തിയോപ്യം സെമ്പർ സെർവൂസ്, ഞാൻ പീറ്റർ ക്ലാവർ കറുത്തവർഗക്കാരായ അടിമകളുടെ അടിമയായി എന്നേക്കും. അക്കാലത്ത് വൻതോതിൽ നടമാടിയിരുന്ന അടിമ വ്യാപാരത്തിൻ്റെ കാലത്ത് നിരവധി അടിമകളുടെ മോചനത്തിനും പുനരധിവാസത്തിനും ആധ്യാത്മിക ശുശ്രൂഷകൾക്കും വിശുദ്ധൻ നേതൃത്വം വഹിച്ചു. ക്രിസ്തീയ സ്നേഹത്തിൻ്റെ ധീരോദാത്തമായ പ്രവർത്തന ശൈലി പ്രാക്സിസിൻ്റെയും മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെയും ഉജ്ജ്വല മാതൃകയായി അദ്ദേഹത്തെ ലോകം നോക്കിക്കാണുന്നു. അദ്ദേഹത്തെ വിശുദ്ധനാക്കുന്ന സമയത്ത് ലിയോ 13 പാപ്പ പറഞ്ഞു, ക്രിസ്തു കഴിഞ്ഞാൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചത് വിശുദ്ധ പീറ്റർ ക്ലാവറാണ്. ഇന്ന് കൊളോസിയറിലെ ധാർമ്മിക പ്രബോധന ഭാഗം പാരാനെസിസിലേക്ക് നാം കടക്കുമ്പോൾ കൊളോസിയർ 3:1-4:6 മാനുഷിക ബന്ധങ്ങളെ തന്നെയാണ് പ്രധാനമായും കാണുന്നത്, കുടുംബ ബന്ധങ്ങളായിട്ടും തൊഴിൽ ബന്ധങ്ങളായിട്ടും. അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതി അനുസരിച്ച് അടിമകളോടുള്ള മനോഭാവവും ശീഹ പ്രതിപാദിക്കുന്നുണ്ട് എന്നത് പീറ്റർ ക്ലാവറിൻ്റെ തിരുനാളിൽ പ്രസക്തമാകുന്നു. ഈ പാഠഭാഗത്ത് ഇരുവഴികളുടെ ആധ്യാത്മികത വിടരുന്നുണ്ട്, ടു ഫോൾഡ് വേ, നന്മ തിന്മകളുടെ തിരഞ്ഞെടുപ്പ്. തുടർന്ന് ഒരു കുടുംബ വ്യവസ്ഥ, ഹൗസ് ഹോൾഡ് കോഡ്സ്, ഹൗസ് സ്റ്റാഫൽ, ഉന്നതത്തിലുള്ളവയും താഴെയുള്ളവയും എന്ന ജീവിത മണ്ഡലങ്ങളെയും വെളിപ്പെടാനിരിക്കുന്നവയും വെളിപ്പെട്ടവയും എന്ന സമയമണ്ഡലത്തെയും ശ്രീഹ വേർതിരിക്കുന്നു. ക്രിസ്തുവിനോടൊപ്പം നാം ഉയർത്തതിനാൽ ഉന്നതത്തിലുള്ളവ അന്വേഷിക്കുവൻ, 3:1. നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു, 3:3. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ അവനിൽ നമ്മുടെ മഹത്വവും വെളിവാകും, 3:15. പ്രത്യാശയുടെ എത്ര സുന്ദരമായ നാഴികക്കല്ലുകളാണ് അതിലെ ഓരോ വചസ്സുകളും. തിന്മകളുടെ 2 കാറ്റലോഗ് ഓഫ് വൈസസ് നിരത്തിക്കൊണ്ടാണ് ശ്ലീഹ നന്മതിന്മകളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ആദ്യത്തെ പട്ടിക ജീവിത വിശുദ്ധിയെ കുറിക്കുന്നതെങ്കിൽ രണ്ടാമത്തേത് ജീവിതത്തിൻ്റെ കൂട്ടായ്മകളെ കുറിക്കുന്നതാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ സ്വീകരിച്ചവർ അനുവർത്തിക്കേണ്ട നിരന്തര പരിവർത്തനം തന്നെയാണ് ഇവിടെ ഒരു പ്രധാന പ്രമേയം. അവിടെ നമ്മെ വിലക്കുന്ന മാനുഷികമായ അതിരുകളില്ല. ക്രിസ്തു എല്ലാത്തിലും എല്ലാമായി, 1 Corinthians 15:28. ക്രിസ്തു മാത്രമാണ് ഈ കൂട്ടായ്മയിൽ പ്രസക്തമായത്. ഇന്നലെ നാം ശ്രദ്ധിച്ചതുപോലെ ഉയർപ്പിൽ പങ്കാളികളായി തീർന്നവരുടെ കൂട്ടായ്മയാണിത്. ക്രിസ്തുവിനോടുള്ള ഈ സമഗ്ര ബന്ധം വംശീയ, സാമൂഹിക, സാമ്പത്തിക വേർതിരിവുകളെ ഭേദിച്ചുകൊണ്ട് ഒരു പുതിയ ക്രമം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ക്രിസ്തുവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട്, വിശുദ്ധീകരിക്കപ്പെട്ട്, അവൻ്റെ സ്നേഹഭാചനങ്ങളായി, അവനെ വസ്ത്രമായി അണിഞ്ഞവർ തങ്ങളുടെ ജീവിത സുഹൃതങ്ങളാൽ ഈ സ്നേഹക്കൂട്ടായ്മയെ പരിപോഷിപ്പിക്കുന്നു. ദൈവിക നിയമത്തിൽ ഒരുവൻ സാധ്യമാക്കുന്ന ഈ നടത്തം, അത് ദൈവത്തിനുള്ള ഏറ്റവും വലിയ കൃതജ്ഞത തന്നെയാകുന്നു. എവുക്കരിസ്റ്റിയ, കൊളോസിയർ 3:5-17, റോമർ 12:1-2. ഹൃദയൈക്യം, കോൺകോർഡ്, വളരെ സുപ്രധാനമായി അവതരിപ്പിക്കുകയാണ് ശ്രീഹ മാനുഷിക ബന്ധങ്ങളുടെ ഈ വിവിധ വേദികകളിൽ. അത് ക്രിസ്തുവിന് അനുരൂപമായ ഒരു ജീവിത ശൈലിയാകുന്നിടത്തോളം. മാനുഷിക ബന്ധങ്ങളും വ്യവസ്ഥകളും ഭൗതിക ലാഭത്തിനു വേണ്ടിയല്ല നാം പാലിക്കുന്നത്, അത് ദൈവപിതാവിൻ്റെ ഹിതാനുസാരമായിരിക്കണം. ഇവിടെ സാമൂഹികമായ ഒരു അഴിച്ചുപണിയും വിപ്ലവവുമല്ല ശ്രീഹ നടത്തുന്നത്, സോഷ്യൽ റെവല്യൂഷൻ. കാഴ്ചപ്പാടുകളിലുള്ള ഒരു വിപ്ലവമാണ്, കൊഗ്നിറ്റീവ് റെവല്യൂഷൻ. ജീവിതത്തിലെ ഓരോ അണുവും നിലപാടുകളും ദൈവമെന്ന അധികാരിയുടെ പരിശോധനയ്ക്ക് വിധേയമാകും എന്ന തിരിച്ചറിവ്. അതിനാൽ വെറും ഭൗതികം എന്ന് തോന്നിപ്പിക്കുന്ന ഓരോ വാക്കും പ്രവൃത്തിയും പോലും ദൈവത്തിലേക്ക് ഉയർത്തുക വഴി, ക്രിസ്തുവിന് നൽകുന്ന ശുശ്രൂഷയാക്കുക വഴി ക്രിസ്തീയമായിത്തീരണം. നമ്മുടെ ഈ ക്രിസ്തീയ പെരുമാറ്റത്തിന്, ശീലത്തിന് 2 ഒന്ന്, ക്രിസ്തു എന്ന നിയമമാണ് നമ്മുടെ ശീലങ്ങളെ രൂപപ്പെടുത്തുന്നത്. 2, ക്രിസ്തുവിനോടൊപ്പം മരിച്ച് ഉയർത്തവരെന്ന രീതിയിലാണ് നാം ഇതൊക്കെ ചെയ്യുന്നത്. ഉയർപ്പ് നമ്മെ ജീവനുള്ളവരാക്കുന്നു. മറുലോകത്തിൻ്റെ ഒരു ആധ്യാത്മികതയല്ല നമുക്കുള്ളത്, ഇഹലോകത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ആധ്യാത്മികത. പിന്നെയോ, ഈ ലോകത്തിലെ കർത്തവ്യങ്ങൾ ക്രിസ്തുവിൽ ആഴപ്പെട്ടുകൊണ്ട് അവൻ്റെ അധികാരത്തിന് കീഴിൽ ചെയ്യുക എന്നതാണ് ദിസ് വേൾഡ്ലി അസെറ്റിസിസം. 2nd century ഒരു വിശ്വാസ പ്രഖ്യാപന കൃതി, അപ്പോളജറ്റിക് ഡോക്യുമെൻ്റായ
ഡയോഗ്രറ്റസിനുള്ള ലേഖനം കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ പ്രതിധ്വനി പോലെ പറയുന്നു, ക്രിസ്ത്യാനികൾക്ക് സാമൂഹികമായി പ്രകടമായ രൂപഭേദങ്ങൾ ഒന്നും തന്നെയില്ല. എല്ലാ പരദേശങ്ങളും അവർക്ക് സ്വദേശങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാ സ്വദേശങ്ങളും പരദേശങ്ങളും. അവർ ഭൂമിയിൽ ജീവിക്കുന്നു സ്വർഗത്തിൻ്റെ പൗരന്മാരായി. ഇന്ന് സുവിശേഷത്തിൽ സമതല പ്രഭാഷണത്തിൻ്റെ ഭാഗമാണ് ലൂക്ക 6:27 മുതൽ 38 വരെ. ദൈവം തിരഞ്ഞെടുത്ത് സ്ഥാപിച്ച, ദൈവത്തിൻ്റെ വിളികേട്ട് വന്ന പുതിയ കൂട്ടായ്മയുടെ മാർഗരേഖ തന്നെയാണത്. സുവിശേഷ ഭാഗ്യങ്ങൾ വിവരിച്ചതിന് ശേഷമാണ് ശ്രീഹ ഈ മാർഗരേഖ വിവരിക്കുന്നത്. ദൈവത്തിൻ്റെ മുൻപിൽ യോഗ്യമായി ജീവിക്കേണ്ടതിൻ്റെ മാർഗരേഖയാണത്, മെഷർ ഓഫ് ലൈഫ് ബിഫോർ ഗോഡ്. ക്രിസ്തുവിൻ്റെ ഭാഗധേയവും മഹത്വവും തൻ്റെ ശിഷ്യരുടെ ഭാഗധേയവും മഹത്വവും തന്നെയായി വിവരിക്കുന്ന ഒരു സുദൃഢ ബന്ധം ഇവിടെ വെളിവാകുന്നുണ്ട്. ഗുരുവിനെ പോലെ തന്നെ ശിഷ്യരും. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ലൂക്ക 6:27 എന്ന് നാഥൻ പ്രഖ്യാപിക്കുമ്പോൾ ഇത് പുതിയ ജനത്തിൻ്റെ പരിവർത്തിതമായ ദൈവക്കൂട്ടായ്മയുടെ ധർമ്മസംഹിത തന്നെയാണ് എന്ന് വെളിവാകുകയാണ്. മൊറാലിറ്റി ഓഫ് എ റിസ്റ്റോർഡ് പീപ്പിൾ. ക്രിസ്തുവിനെ പോലെ ഈ ലോകത്ത് വിരാജിക്കുന്നവർ അത്യുന്നതൻ്റെ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഇവിടെയും ഒരു ഇഹലോക ആധ്യാത്മികത, ദിസ് വേൾഡ്ലി അസെറ്റിസിസം തന്നെയാണ് നാഥൻ വിവരിക്കുന്നത്. ഈ ലോകത്തിലായിരിക്കെ തന്നെ ദൈവം ഈ ലോകത്തെ എത്രമാത്രം കരുണയോടെ സ്നേഹിക്കുന്നുവോ അത്രത്തോളം കരുണയോടെ ലോകത്തെ സ്നേഹിക്കുവാനുള്ള വിളി. അതാണ് ദൈവാനുകരണം. കൊളോസ്യർ 3:12 പറയുന്ന അതേ പുണ്യങ്ങൾ തന്നെയല്ലേ ലൂക്ക 6:36 ദൈവാനുകരണമായി അവതരിപ്പിക്കുന്നത്. നാം ജീവിക്കുന്ന മണ്ഡലങ്ങളെയും യുഗങ്ങളെയും സുവിശേഷ വേദികയായി മാറ്റുക എന്നതാണ് ഇന്ന് തിരുവചനം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഇന്ന് സങ്കീർത്തനം 150 പറയുന്നു, ജീവനുള്ള എല്ലാം ദൈവത്തെ സ്തുതിക്കട്ടെ എന്ന്. ജീവൻ്റെ സമൃദ്ധി നേടിയവർ, ക്രിസ്തുവിനാൽ ഉജ്ജീവിപ്പിക്കപ്പെട്ടവർ സ്തുതി ഉയർത്തട്ടെ. സ്തുതിയുടെ മഹാവിസ്ഫോടനമാണിത്. അത് ജീവൻ്റെ സമൃദ്ധി തന്നെയാണ്. ജീവൻ സമൃദ്ധമായി ഉണ്ടാകാൻ നാഥൻ വന്നതിൻ്റെ ആഘോഷം, യോഹന്നാൻ 10:10. ദൈവത്തെ സ്തുതിക്കുക, അവിടുത്തെ ആസ്വദിക്കുക എന്നത് മനുഷ്യരുടെ സൗഭാഗ്യമാണ്. വിശുദ്ധ പീറ്റർ ക്ലാവർ പറയുന്നു, എല്ലാത്തിലും ദൈവത്തെ തിരയുക, അപ്പോൾ ദൈവം നിന്റെ ചാരത്ത് നിൽക്കുന്നത് നിനക്ക് കാണാനാകും.